കുറച്ച് ബജിമുളക് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു 150 സബ്സ്ക്രൈബറൊക്കെ ആയതിന്റെ സന്തോഷത്തിൽ ഞാൻ ചിലവൊന്നും തന്നില്ലല്ലോ. അപ്പോൾ ദാ പിടിച്ചോ, ഉത്സവപ്പറമ്പിൽ കിട്ടുന്ന അതേ ചൂടുള്ള മുളക് ബജി. അപ്പോൾ വേഗം മുളകിനെ ചെറുതായി കീറിയിട്ട് എരിവ് ഇഷ്ടമില്ലെങ്കിൽ അരിയൊന്ന് തട്ടിക്കളഞ്ഞ് കടലമാവും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഉപ്പും ഇട്ട് കലക്കിയ മാവിലേക്ക് മുക്കി ചൂടെണ്ണയിൽ വറുത്തെടുക്കുക. നന്നായി മൊരിഞ്ഞു കോരിയെടുക്കാം. ബജി തയ്യാർ. അപ്പോഴാണ് ഓർത്തത് കൂടെ കൂട്ടാൻ ചമ്മന്തി ഇല്ലല്ലോ. വേഗം മിക്സിയുടെ ജാറെടുത്ത് ഒരു ചെറിയ സവാളയും ഒരു ചെറിയ തക്കാളിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് കറക്കിയെടുത്ത് ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കി അതിലേക്ക് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ കടുക് താളിക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അരമുറി നാരങ്ങാനീര് കൂടി ഒഴിച്ചാൽ സംഭവം തയ്യാർ. ഇതുപോലെ അടിപൊളി പുതുപുത്തൻ കിടിലൻ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ. ബജിമുളക് കിട്ടിയില്ലെങ്കിൽ കാന്താരി ബജി കാണാൻ മറക്കല്ലേ.